guys, Assalamualaikum. Welcome to Chachu. It's me, Aishaz Ahmed. നമ്മൾ ഒരു ഗെയിംസ് കളിച്ചു, കുക്കിംഗ് വീഡിയോ കണ്ടു, കൾച്ചറൽ പ്രോഗ്രാം കണ്ടു. നമുക്കൊരു അൺബോക്സിംഗ് ആയാലോ? യെസ്, നമുക്കൊരു അൺബോക്സിംഗ് ആക്കാം. നമുക്ക് അൺബോക്സിംഗ് ചെയ്താലോ? Amish, are you ready? ചെയ്യാലേ? എന്താണത് അമിഷു? അമിഷു ആ ഇനി താഴെ ഇരുന്ന് സെറ്റ് ചെയ്യാം. ആമിഷ് ട്രെയിൻ സെറ്റ് ചെയ്യും. ആമിഷിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എൻജിൻ ഉണ്ടോ ട്രെയിനിൻ്റെ? ആമിഷ് എന്താ ചെയ്യുന്നേ? എൻജിന് ബാറ്ററി ഇടാണ്. അഷാസ് എന്താ ചെയ്യുന്നത്? സെറ്റ് ചെയ്യാണോ? അങ്ങനെ റെഡി ആയി അല്ലേ അമിഷേ? അതോ ആക്സിഡന്റ് ആയി. ഞാൻ പറഞ്ഞില്ല ഇടിച്ചിട്ടാ പോവല്. അങ്ങനെ നമ്മുടെ കുട്ടി വീട്ടിൽ അവസാനിച്ചു. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. അമിഷ് ബൈ പറയ്.